ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഹാൻഡ് ഫീഡിങ് ചിക്ക്, അതായത് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തുന്ന തത്തക്കുഞ്ഞുങ്ങൾ, അതായത് ഗ്രേ പാരറ്റ്, മെക്കാവോ, കൊക്കട്ടോ, പിന്നെ ആഫ്രിക്കന്, ബഡ്ജി, പിന്നെ കോക്ടെയിൽ എന്നിവ കണ്ട ഏതൊരു ബേഡ്സിനെ ആയാലും നമ്മളതിനെ പരിപാലിക്കേണ്ട രീതി, അതെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിനെപ്പറ്റിയുള്ള എല്ലാ വിവരണങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹാൻഡ് ഫീഡിങ് ചിക്കിനെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഏകദേശം പലരും പറയുക ഒരു 15 to 30 ദിവസം പ്രായമുള്ള ചിക്കൻ എടുക്കുക. അത് തന്നെ ഫെദർ വന്നതായിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏത് ബേഡ്സിനെ എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നല്ല ബേഡ്സ്, അതായത് ഒരു നല്ലൊരു ആക്റ്റീവ് സെൻസ് നമുക്ക് കാണുന്ന ഒരു ബേഡ്സിനെ നമ്മൾ എടുക്കുക. അതിന് ശേഷം എടുത്ത ബേഡ്സിനെ നമ്മൾ വേറൊരു കേജിലേക്ക്, അതായത് ഒരു പിന്നെ നമ്മൾ മരപ്പൊടിയിലിട്ട് പിന്നെ ചെറിയൊരു കേജിലേക്ക്, അതായത് അത് നമ്മളെ റൂമിലേക്ക് തന്നെ വെക്കുന്നതായിരിക്കും സേഫ്. കാരണം നമ്മളെപ്പോഴും അതിനായിട്ട് ഒരു ഇടപെടൽ ആവശ്യമാണ്. അപ്പോൾ നമ്മളിതിന് ബേഡ്സിന് കൊടുക്കുന്ന ഫുഡ് എന്ന് വെച്ചാൽ ഹാൻഡ് ഫീഡിങ് ഫോർമുല തന്നെ കൊടുക്കുക. പലരും പല കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ചത്തു പോകുന്നുണ്ട്. കാരണം ഈ ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുക്കാത്തത് കൊണ്ടാണ്. എല്ലാവരും ഈ പിന്നെ കടലപ്പൊടി, അമൃതം പൊടി, ഹെൽത്ത് മിക്സ് എന്ന സാധനമൊക്കെ ഓരോരുത്തർ കൊടുക്കാറുണ്ടെന്ന് പറയുന്നു. അതൊന്നും കൊടുക്കരുത്. അതൊക്കെ കൊടുത്താലുള്ള ബുദ്ധിമുട്ട് നമുക്ക് അതിന് ശേഷമായിരിക്കും അനുഭവപ്പെടുക. അപ്പോൾ എല്ലാവരും ഹാൻഡ് ഫീഡിങ് ഫോർമുല തന്നെ കൊടുക്കുക. അതിപ്പോൾ കുറേ സാധനം ബെൽജിയത്തിൻ്റെതുണ്ട്, പെറ്റ് ലൈഫ് എന്ന കുറേ ഐറ്റംസ് ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല തന്നെ ഉപയോഗിക്കുക. അപ്പോൾ പിന്നെ അത് കൊടുക്കുന്ന രീതി, അതായത് ഇപ്പോൾ നമ്മൾ 1 മാസമായ പ്രായമായ കുട്ടിയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 4 ടൈം, അതായത് ഇപ്പോൾ രാവിലെ, ഉച്ച, വൈകുന്നേരം, രാത്രി എന്നീ ടൈമിങ്ങിൽ നമ്മൾ കൊടുക്കുക, ഹാൻഡ് ഫീഡ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ ഒരിക്കലും അതിൻ്റെ സഞ്ചി, അതായത് എന്തായാലും പറയുക, ഓരോരുത്തരുടെ പേരാണ് പറയുക, അതായത് അതിന് അതിൻ്റെ പേര് കിട്ടുന്നില്ല, എന്തായിരുന്നു, പക്ഷേ എടുത്തു വെക്കുന്ന സഞ്ചിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ കാൽഭാഗം മാത്രമായിരിക്കണം. അത് നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. ആദ്യം വേണമെങ്കിൽ 6 തവണയൊക്കെ കൊടുക്കാം, പിന്നെ നമുക്ക് കുറച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇണക്കി വളർത്താനാണെങ്കിൽ നമ്മളിതിനെ എടുക്കാൻ, അതായത് നമ്മൾ വെച്ച സ്ഥലത്തേക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ പോകുമ്പോൾ നമ്മളെന്തെങ്കിലും വിസിലോ, നമ്മൾ കൈ കൊണ്ടുള്ള ഒച്ചയോ ഒച്ചയോ ഒക്കെ നമ്മൾ ഉണ്ടാക്കി പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ പോകുമ്പോൾ ആ ഒച്ച ഉണ്ടാക്കുമ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് വരാനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ നമ്മൾ അതിന് അടുത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും നല്ല ഒരേ ടൂൺ ഉപയോഗിക്കുക. ദിവസവും വെറൈറ്റി ടൂൺ ഉപയോഗിക്കാതെ ഒരേ ടൂൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ അടുത്തേക്ക് പോവുക. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ അതിനെ എടുക്കുന്നത്, അത് ഫെദറിൽ പിടിച്ച് ഒരിക്കലും എടുക്കാൻ പാടില്ല. കാരണം പിന്നെ ഫെദർ വരാൻ കുറച്ച് താമസമെടുക്കും, പിന്നെ അത് കൊഴിഞ്ഞു പോകുന്ന രീതി ഒക്കെ ഇപ്പം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താക്കുക, ഒരു വിരൽ വെച്ച് കൊടുക്കുക കാലിൻ്റെ ചുവട്ടിൽ. അപ്പോൾ അത് വിരലുമ്മേൽ സ്വാഭാവികം കയറി വരും. അങ്ങനെ കയറി വന്ന് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് ഉടൻ തന്നെ അതിനൊരിക്കലും ഹാൻഡ് ഫീഡിങ് ചെയ്യാൻ പാടില്ല. കാരണം എപ്പോഴും ഉറങ്ങിക്കിടക്കുന്നതാണ് ഈ ചിക്സ്. അപ്പോൾ നമ്മളതിനെ പിടിച്ചിട്ട് അതിൻ്റെ കൊക്ക് പിടിച്ച് മുകളിലോട്ട് ഇങ്ങനെ തടവി കൊടുക്കുക. തടവ മീൻസ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ പിടക്കുന്ന കാണാം. അങ്ങനെ 2-3 തവണ ചെയ്യുക. പിന്നെ തലയിലൊക്കെ ഒന്ന് ചൊറിഞ്ഞു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കും. അതിനുശേഷം നമ്മൾ അതിനെ ഇടത്തെ കയ്യിൽ പിടിക്കുക. ഹാൻഡ് ഫീഡിങ് ഫോർമുലയുടെ സിറിഞ്ച് നമ്മൾ വലത്തെ കയ്യിലും പിടിക്കുക. അപ്പോൾ ഹാൻഡ് ഫീഡിങ് ഫോർമുലയുടെ സിറിഞ്ചിൻ്റെ ഭാഗം തെമ്പ്, നമ്മളിപ്പോൾ അതിൻ്റെ വാൽ ട്യൂബൊക്കെയാണ് ഓരോരുത്തർ യൂസ് ചെയ്യുന്നത്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ വാൽ ട്യൂബ് ബേഡ്സിൻ്റെ വയറ്റിലെത്തി ബേഡ്സ് ചാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ബേഡ്സിൻ്റെ വലത് ഭാഗത്തേക്ക് ഫുഡ് കൊടുക്കുക. ക്രോപ്പിലേക്ക് ഡയറക്റ്റ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് എക്സ്പീരിയൻസ് ഉള്ള ആൾ മാത്രമാണ് അത് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ ബേഡ്സ് ചത്തു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിന് വായിലേക്ക് ലേശം കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ അത് ടേസ്റ്റ് കൊണ്ട് കഴിച്ചു പോകും. അങ്ങനെ നമ്മൾ അങ്ങനെ കൊടുക്കുക. പിന്നെ അതിൽ വരുന്നതെന്ന് വെച്ചാൽ അതിനോട് നമ്മൾ ഇണക്ക് വളർത്തുകയാണെങ്കിൽ അതിനോട് നമ്മൾ എന്താക്കുക, ദിവസം ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ അതിനോട് സ്പെൻഡ് ചെയ്യുക. അതായത് 1 മണിക്കൂർ രാവിലെ 1 മണിക്കൂർ വൈകിട്ടും എന്ന രീതിയിൽ അതിനെടുക്കുക, അതിനെ കളിപ്പിക്കുക. പിന്നെ അതിനെ കൈമലെടുക്കുക, എന്നതിന് പേരൊക്കെ ഇട്ട് വിളിക്കുക. പിന്നെ നമ്മൾ വിസിൽ വിളിച്ചതിനെ അടുത്തേക്ക് വരുത്തുക. പിന്നെ ഫെദറിലൊക്കെ ഒന്ന് തടവി കൊടുക്കുക. എന്നിവ നമ്മൾ എത്രത്തോളം നമുക്ക് ആക്റ്റീവാക്കാൻ കഴിയുമോ അത്രത്തോളം നമ്മളതിനെ ആക്റ്റീവാക്കി കൊണ്ടിരിക്കുക. പിന്നെ നമ്മളുടെ സ്നേഹം, നമ്മൾ അതിനോട് കൊടുക്കുന്ന സ്നേഹമാണ് അത് നമുക്ക് തിരിച്ച് കിട്ടുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക. അതായത് ഒരു ദിവസം ഒരു 2 മണിക്കൂർ ഒക്കെ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുക. പിന്നെ എല്ലാവരും ചെയ്യുന്നുണ്ട്, പിന്നെ ഫോർമുല കൊടുക്കുന്നത് ഇതിൻ്റെ ക്രോപ്പ് ഫുള്ള് ആക്കിയിട്ട് ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ക്രോപ്പ് അങ്ങ് ഫുള്ളാക്കി കളയുക. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അവർക്ക് ദഹനശേഷി കുറവാകും. അപ്പോൾ ദഹിക്കാനുള്ള ടെൻഡൻസി കുറയും. അപ്പോൾ ചത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൻ്റെ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ വീട്ടിൻ്റെ പുറത്തൊക്കെ വെച്ചിട്ട് ഇതിനൊന്ന് ട്രെയിൻ ചെയ്യിച്ചെടുക്കാം. പിന്നെ ഓരോന്ന് കാണിച്ച് നമുക്കിങ്ങനെ പഠിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരിക്കലും നമ്മളെടുക്കുന്ന ആൻഫീൽഡ് ചിക്സ് ചത്തുപോയില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ ബൈ.